നമസ്കാരം. നെതർലൻഡ്സിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിലെ ഡാം സ്ക്വയറിലുള്ള മാഡം ടുസോട്സ് മ്യൂസിയത്തിൻ്റെ വാക്സ് മ്യൂസിയത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് കുറച്ച് ചൂടുണ്ട് ഇവിടെ, കാരണം ഒരു 14-15 ഡിഗ്രി ചൂടുണ്ട്. അപ്പോൾ കുറച്ച് ഭേദമാണ് കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള, മുഴുവൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തുന്ന ഒരു സ്ഥലമാണിത്. വാക്സ് മ്യൂസിയത്തെക്കുറിച്ച് മലയാളികളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. മെഴുകു പ്രതിമകളുടെ ശേഖരമാണ് വാക്സ് മ്യൂസിയത്തിലുള്ളത്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ, നമ്മളുടെ ഇന്ത്യയിലുമൊക്കെ വാക്സ് മ്യൂസിയങ്ങളുണ്ട്. പക്ഷേ ഈ വാക്സ് മ്യൂസിയങ്ങളുടെ ശൃംഖലയിൽ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡ് എന്ന് പറയുന്നത് മാഡം ടുസോട്സ് ആണ്. ഈ മാഡം ടുസോട്സിൻ്റെ ഏറ്റവും പ്രധാന മെഴുകു പ്രതിമ ശേഖരമുള്ളത് ലണ്ടനിലെ മ്യൂസിയത്തിലാണ്. ലണ്ടൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശസ്തമായ മാഡം ടുസോട്സ് മ്യൂസിയമാണ് ഇവിടെ ആംസ്റ്റർഡാമിലുള്ളത്. അതിപ്രശസ്തരായ എല്ലാ ലോകത്തിലെ പൊളിറ്റിക്സ്, രാഷ്ട്രീയം, മതം, അതേപോലെ കലാ സാഹിത്യം, സിനിമ, ഈ രംഗങ്ങളിലൊക്കെയുള്ള പ്രശസ്തരുടെ പ്രതിമകളാണ്, മെഴുകു പ്രതിമകളാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും മാഡം ടുസോട്സിനെ മറ്റ് വാക്സ് മ്യൂസിയത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്ന ഒരു ഘടകം ഈ പ്രതിമകളുടെ പെർഫെക്ഷനാണ്. ആ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഞരമ്പുകൾ പോലും, കണ്ണിൻ്റെ കൃഷ്ണമണി പോലും, അതേപോലെ മുഖത്തെ ചുളിവുകൾ, ഇതെല്ലാം വളരെ കൃത്യമായിട്ടാണ് അവർ അത് അതിൻ്റെ പ്രതിരൂപങ്ങൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ പിന്നിലൊരു വലിയ ഗവേഷണമുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന മ്യൂസിയം 1970 സ്ഥാപിച്ചതാണ്. ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഴുവൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർ എത്തുന്ന, ദിവസേന എത്തുന്ന ഒരു മ്യൂസിയമാണ്. നമ്മൾക്ക് ഈ മ്യൂസിയത്തിലെ കാഴ്ചകൾ ഒന്ന് കാണാം. ഈ മാഡം ടുസോട്സ് മ്യൂസിയത്തിലെ ഓരോ ഹാളിലായിട്ടാണ്, ഓരോ പ്രദേശത്തായിട്ടാണ് ഇങ്ങനെ പ്രശസ്തരുടെ എല്ലാം വാക്സ് പ്രതിമകളുള്ളത്. ഈ ഒരു ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഹോളിവുഡ് ആക്ടേഴ്സിൻ്റെ, ഹോളിവുഡ് നടന്മാരുടെയും നടിമാരുടെയും പ്രശസ്തരുടെയും ഒക്കെ പ്രതിമകളാണ് ഇവിടെ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജോർജ് ക്ലൂണിയോടൊപ്പമാണ്. അദ്ദേഹത്തോടൊപ്പം ഇരിക്കാം, സംസാരിക്കാം, ഫോട്ടോ എടുക്കാം, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ പെർഫെക്ഷനാണ്. ഓരോ പ്രതിമയും ഓരോ രീതിയിൽ, അവരുടെ ഒരു പ്രത്യേക ഫോർമുലയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം മറ്റ് വാക്സ് മ്യൂസിയത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ ഏറ്റവും ചെറിയ ഡീറ്റെയിൽസ് പോലും, ശരീരത്തെ ഞരമ്പുകളുടെ, ചുളിവുകളുടെ സ്ഥാനം, ഹെയറിൻ്റെ സ്ഥാനം, അതൊക്കെ വളരെ കൃത്യമായി അളവെടുത്ത് വളരെ ശാസ്ത്രീയമായിട്ടാണ്. നമുക്കിതൊരു വിനോദ സഞ്ചാര കേന്ദ്രമാണെങ്കിലും ഇതിൻ്റെ പുറകിലൊരു വലിയ കഠിനാധ്വാനവും റിസർച്ചും ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യം കൂടാണ്. അതുകൊണ്ട് തന്നെയാണ് മാഡം ടുസോട്സ് മ്യൂസിയം എന്ന് പറയുന്നത് ലോകത്ത് വേറിട്ട ഒരു കാഴ്ചയായി മാറുന്നത്. മ്യൂസിയത്തിൻ്റെ 3-ാമത്തെ നിലയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതുവരെ നമ്മൾ കണ്ടത് ഹോളിവുഡിലെ പ്രശസ്ത താരങ്ങൾ, സ്പോർട്സ് താരങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ ലോക നേതാക്കന്മാരാണുള്ളത്. ബരാക് ഒബാമ, അതേപോലെ ഡൊണാൾഡ് ട്രംപ് ഒക്കെ ഇവിടെയുണ്ട്. അതിനുശേഷം ഒരുപക്ഷെ ഭാരതീയരായ നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള 3 വ്യക്തിത്വങ്ങളെ ഒരുമിച്ചാണ് ഇവിടെ ചേർത്ത് വച്ചിരിക്കുന്നത്. അത് മഹാത്മാഗാന്ധിയുണ്ട്, ദലൈലാമയുണ്ട്, അതേപോലെ നെൽസൺ മണ്ടേലയുണ്ട്.
ഇതിൽ ഞാൻ നോക്കിയിട്ട് നെൽസൺ മണ്ടേലയും മഹാത്മാഗാന്ധിയുടെയും പെർഫെക്ഷൻ അത്രയും വന്നിട്ടുണ്ടോ എന്നൊരു ചെറിയ സംശയം എനിക്കുണ്ട്. കാരണം നമ്മൾ മഹാത്മാഗാന്ധിയുടെ പടങ്ങളൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ളതുകൊണ്ട് നെൽസൺ മണ്ടേലയും കുറച്ചൊന്ന് ക്ഷീണിച്ചതുപോലാണ് ഇരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ചെയ്യുമ്പോൾ ആ സമയത്തെ അദ്ദേഹത്തിൻ്റെ രൂപമായിരിക്കണം. മഹാത്മാഗാന്ധിയും കുറച്ച് ക്ഷീണിച്ച പോലെ ഒരു മുഖഭാവമാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളത്. പക്ഷേ ദലൈലാമ വളരെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്, നമ്മൾ സ്ഥിരമായി മാധ്യമങ്ങളിൽ കാണുന്ന ആളാണ്. അദ്ദേഹം വളരെ പെർഫെക്റ്റായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ രൂപം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു അനുഭവമാണ്. നമ്മൾ ഈ ചരിത്രത്തിലെ പുരുഷന്മാരെ ഇതുപോലെ വീണ്ടും കണ്ടുമുട്ടുക എന്ന് പറയണമെന്നുണ്ടെങ്കിൽ, അവരെ ജീവനുള്ള രൂപത്തിൽ കണ്ടുമുട്ടുക എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിന് മാഡം ടുസോഡ്സിൽ തന്നെ എത്തണം. അത് എല്ലാവരും പറയുന്ന കാര്യമാണ്. ലോകമെമ്പാടും മാഡം ടുസോഡ്സിൻ്റെ ശേഖരങ്ങളുണ്ട്. ഇതുപോലെ ലണ്ടൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രശസ്തമായ ശേഖരമാണ് ഇവിടെ ആംസ്റ്റർഡാമിലുള്ളത്. അങ്ങനെ മാഡം ടുസോഡ്സ് ആംസ്റ്റർഡാമിലെ ഏറ്റവും പ്രശസ്തമായ വാക്സ് മ്യൂസിയം മാഡം ടുസോഡ്സിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പ്രശസ്തരുടെയല്ല, അതിപ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ വാക്സ് പ്രതിമകളാണ് ഇവിടെ ഉള്ളത്. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.